ഇതാണ് നമ്മൾ നല്ല ഒറിജിനൽ പ്യുർ സാധനമാണ് അല്ലേ മായമില്ല മന്ത്രമില്ല എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ഇടുക്കി എക്സ്പ്ലോർ ചെയ്യുന്ന എപ്പിസോഡിൽ നമ്മളിന്ന് മറയൂർ ആണ് നിൽക്കുന്നത് മറയൂർ ശർക്കര ഉണ്ടാക്കുന്ന ഫാക്ടറിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് അപ്പോൾ നമുക്കിവിടെ എങ്ങനെയാണ് നമ്മൾ ശർക്കര ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ ശർക്കരയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത് അപ്പോൾ എന്തായാലും നമ്മളിന്ന് വീഡിയോയിൽ ശർക്കര ഫാക്ടറി നമ്മൾ കാണുകയാണ് അപ്പോൾ നിങ്ങൾ എന്തായാലും അവസാനം വരെ കാണുക അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യാൻ മടിക്കരുത് കേട്ടോ ഓക്കെ അപ്പോൾ നമുക്ക് ഫാക്ടറിയിലോട്ട് പോവാം ഓക്കെ ശർക്കര ഫാക്ടറിയിലേക്കാണ് ഇവിടെ എന്ന് പറഞ്ഞാൽ ഏക്കർ കണക്കിന് ഇങ്ങനെ കരിമ്പിൻ തോട്ടമാണ് കേട്ടോ മലയിടുക്കുകൾക്കിടയിലൂടെ സൂപ്പറായിട്ട് നല്ല കരിമ്പിൻ തോട്ടം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല ഈ ഫാക്ടറിയുടെ നാല് ചുറ്റും കരിമ്പിൻ്റെ എന്താ പറയുക കരിമ്പിൻ പാടമാണ് കംപ്ലീറ്റ് കരിമ്പുകളാണ് അപ്പോൾ എന്തായാലും നമുക്ക് ഫാക്ടറിയിലോട്ട് കിടക്കാം ഇവിടെ ഇതാ ശർക്കര റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ അക്ക തിളച്ചു മറിയുകയാണ് തിളച്ചു മറിയുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ചൂടിലാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശർക്കരയുടെ ജ്യൂസ് ഒഴിച്ച് തിളപ്പിക്കുകയാണ് സംഭവം വേറെ എന്തോ സംഭവങ്ങളൊക്കെ ആഡ് ചെയ്യുമെന്നാണ് പറയുന്നത് അപ്പോൾ എന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇവിടെയുള്ള ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട് അപ്പോൾ ഇതാണ് അതിൻ്റെ പ്രോസസ്സിങ് ഇങ്ങനെയാണ് എന്ന് തോന്നുന്നു അതായത് നമ്മുടെ തിളച്ച് മറിയുന്ന ശർക്കര പാനീയം അതാണ് സംഭവം കേട്ടോ അപ്പോൾ ഇതാണ് നമ്മുടെ കരിമ്പ് ഈ കരിമ്പെടുത്താണ് ഈ മെഷീനിലൂടെ ജ്യൂസ് ആക്കുന്നത് ഈ മെഷീനിലൂടെ ജ്യൂസ് ആക്കിയിട്ടാണ് എന്താ ചെയ്യുക ജ്യൂസ് ആക്കി എടുത്ത് തിളപ്പിച്ചൊക്കെയാണ് ചെയ്യുന്നത് സംഭവം ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഷെഫീഖ് ഒരു സൈഡിൽ നിന്ന് ക്യാമറ എടുത്തുകൊണ്ടിരിക്കുന്നു ഇത് ചെയ്തതിന് ശേഷമുള്ള വേസ്റ്റ് ഈ വേസ്റ്റ് കഴിക്കാനായിട്ട് ആനയൊക്കെ വന്ന് കഴിക്കാറുണ്ട് എന്നൊക്കെയാണ് പറയുന്നത് അപ്പോൾ എന്തായാലും ഒരുപാട് വേസ്റ്റുകൾ ഇവിടെ കുന്നുകൂടി കിടപ്പുണ്ട് കരിമ്പിൻ്റെ വേസ്റ്റ് അതുപോലെ തന്നെ പുറകിൽ കരിമ്പിൻ പാടം നല്ല സൂപ്പർ കാഴ്ചയാണ് കേട്ടോ ഒരു ഒന്നൊന്നര കാഴ്ചയാണ് എത്ര ടൈം ആവും ഇപ്പോൾ 3 മണിക്കൂറിൽ സെറ്റാവും 3 മണിക്കൂറിനകത്ത് ഇത് സെറ്റാവും നല്ല ചൂടാണല്ലേ ഇതിനകത്ത് എന്താണ് ഇലയാണോ ജ്യൂസ് അല്ലേ കരിമ്പ് ജ്യൂസ് അല്ലേ കരിമ്പ് ജ്യൂസ് കരിമ്പിൻ്റെ നീരാണ് ഇതിനകത്ത് വേറെ എന്താ പരമ്പരാഗത രീതിയിലുള്ള ഒരു പുകക്കുഴൽ കാണാൻ നിങ്ങൾക്ക് നമ്മുടെ നാട്ടിലൊന്നും ഇപ്പോൾ ഇല്ല അവിടെ വന്നണ്ട നവാസ് മുതലാക്കി ആ കരിമ്പിനെ എടുത്ത് നിന്നണ്ടാ ഒറിജിനൽ നാടൻ കരിമ്പ് നല്ല ടേസ്റ്റ് ഈ കരിമങ്കാട് എന്ന് പറയുന്നത് നമ്മൾ 11 മാസം ഇളവ് ചെയ്യണം 11 മാസം കറക്റ്റ് 11, 13, 15 മൂന്ന് സ്റ്റേജുകളുണ്ട് നമ്മൾ ഈ ശർക്കരയുടെ കളറിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് ക്വാളിറ്റി എന്ന് പറയുന്നത് അതിൻ്റെ കളറും അതിൻ്റെ ടേസ്റ്റുമാണ് ക്വാളിറ്റി എന്ന് പറയുന്നത് പക്ഷേ എല്ലാ കരിമ്പിനും സെയിം കളറും സെയിം ക്വാണ്ടിറ്റിയും കിട്ടുമെന്ന് പറയാൻ പറ്റില്ല കാരണം നമ്മൾ വളം ഇടുന്നത് വെച്ചിട്ടാണ് നമ്മുടെ പ്രൊഡക്ഷൻ കിട്ടുന്നത് വളം ഇടുമ്പോഴോ അവിടെ കൃഷി ചെയ്യുമ്പോൾ ഏതെങ്കിലും മിസ്റ്റേക്സ് വന്നാൽ നമ്മൾ ഈ കരിമ്പ് പ്രൊഡക്ഷൻ എടുക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും അതായത് ടൈപ്പ് മാറും ടേസ്റ്റ് മാറും കളറ് മാറും മറയൂർ സർക്കർ എന്ന് പറഞ്ഞാൽ ഡാർക്ക് ബ്രൗണും ബ്ലാക്കും ഒരു ചില പ്ലാന്റ്സിൽ നല്ല ഗോൾഡൻ കളർ കിട്ടും അത് അവർ കൊടുക്കുന്ന വളവും വെള്ളവും കൃത്യ സമയം കറക്റ്റായിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് നമ്മൾ ലക്കിന് പിന്നെ കൃഷിക്കാരന് കിട്ടും അങ്ങനെ കിട്ടുവാണെങ്കിൽ നല്ല ബെനിഫിറ്റ് അവർക്ക് അപ്പോൾ ആദ്യം കരിമ്പിൻ്റെ കൊടുക്കണം കൊടുത്തെടുക്കുമ്പോൾ ആദ്യം ജ്യൂസ് ഈ ചെറിയ ടാങ്കിൽ നിറയും ഇതിൻ്റെ പേര് സെറ്റിൽഡ് ടാങ്ക് സെറ്റിൽഡ് ടാങ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്ല് മണൽ വേസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ സെറ്റിൽഡ് ആവുന്ന സ്ഥലമാണ് ആദ്യത്തെ ഫിൽട്രേഷൻ നമ്മൾ ചെയ്യുന്നത് ഈ ടാങ്കിലാണ് ഈ ടാങ്കിൽ 6 മീറ്ററിൻ്റെ മുകളിലാണ് ഓസ് ഫിറ്റ് ചെയ്തേക്കുന്നത് അതായത് 6 മീറ്ററിൻ്റെ മുകളിലാണ് ഓസ്
മൊളാസസ് അത് ചെക്ക് ചെയ്യുന്ന ആ ചേട്ടനാ, അതായത് ക്യാപ്റ്റൻ, അത് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. കടക്കാരെന്ന് പറയാം ആ ചേട്ടന് മാത്രം, നമുക്ക് അവർക്ക് കയറാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ ഉണ്ട പിടിക്കുന്ന ആ ശർക്കരയും നല്ല ചൂടോടെയാണ് ഉണ്ട പിടിക്കുന്നത്. മറിയ ശർക്കര പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹാൻഡ്മെയ്ഡ് ആണ്. ഇതുപോലുള്ള അറകളിലാണ് ശർക്കര നല്ല ഷേപ്പ് ഷേപ്പാക്കി മാറ്റുന്ന ഇതുപോലുള്ള അറകൾ. വേറെയും ഡിസൈനിലുള്ള അറകളുണ്ട് ഇവിടെ. ഈ അറകളിൽ ഒഴിച്ചാണ് ഷേപ്പായ ശർക്കര അവർ ഉണ്ടാക്കുന്നത്. ഓഫീസ് ഇവിടെ വന്നാൽ, ഇവർ ഫാക്ടറിയിൽ വന്നാൽ ഇതുപോലെ പാക്ക് ചെയ്ത സാധനങ്ങൾ നമുക്ക് വാങ്ങാൻ കിട്ടും. 100 രൂപ പ്രിൻ്റ് ചെയ്തിരിക്കുന്ന സാധനം നമ്മൾ അവർക്ക് 80 രൂപയ്ക്കാണ് നമുക്ക് അവർ നൽകുന്നത്. ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള സാധനങ്ങളുണ്ട്, ഒരുപാട് ഷേപ്പിലുള്ള സാധനമുണ്ട്. ഇത് നോക്കുക നിങ്ങൾ, ഇതിൻ്റെ വേറൊരു ഷേപ്പാണ്. ഇതിവിടെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള സംഭവമാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് അതുകൊണ്ട് ഇത് ഗ്രാനുവൽസ് ആയിട്ടുള്ള സംഭവമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സാധാ ബോൾ ഷേപ്പ് പൗഡറായിട്ടുള്ളതുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഷേപ്പുകളിലൊക്കെ ചെയ്യുന്നുണ്ട്. ബാബു നമ്മളൊരു ശർക്കര ഒന്നെടുത്ത് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. ആ ശർക്കര ഒന്ന് കാണിച്ചു കൂടോ? ഇതാണോ? പ്യുവർ സാധനമാണ് അല്ലേ? മായമില്ല, മന്ത്രമില്ല. എന്തോ മായം ഉണ്ടോ? ഇല്ല. പൊട്ടിച്ച ചിലപ്പോൾ അവർ അടിയരോ. ഓക്കെ, അപ്പോൾ നമ്മൾ ചാക്കിലിരിക്കുന്ന ശർക്കരയാണ് ഇപ്പോൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ്, അതിമനോഹരമായ ശർക്കര ഫാക്ടറിയൊക്കെ കണ്ട് നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. ഇടുക്കി സീരീസിൻ്റെ അടിപൊളി കാഴ്ചകൾ ഇനി വരുന്നുണ്ട് കേട്ടോ. അടുത്ത ദിവസം നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവർ എല്ലാവർക്കും ബൈ ബൈ.